ഹായ് ഹലോ വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് കുട്ടികളുടെ കണ്ണിലൊക്കെ പൊടിയിടാൻ പറ്റിയിട്ടുള്ള ഒരു മിനി പിസ്സ ആണ് കേട്ടോ തയ്യാറാക്കുന്നത്. ദോശമാവ്, ഉഴുന്ന് ദോശമാവ് വെച്ചിട്ടാണ് ഈ ഒരു മിനി പിസ്സ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ദോശ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മിനി പിസ്സ ദോശ റെഡിയാവും കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് ചീസൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ചീസൊക്കെ ചേർക്കുമ്പം എക്സ്പെഷ്യലി അത് ചൂടോട് കൂടി കഴിക്കാനാട്ടോ ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവുക. എല്ലാന്നുണ്ടെങ്കിൽ തണുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് അങ്ങനെ അത്ര ടേസ്റ്റ് വരില്ലേ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ അതിന് പകരമായിട്ട് ഞാനിവിടെ നെയ്യാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ പിസ്സ ദോശ റെഡി ആയിട്ടുണ്ട്. ഇവിടെ മോനെ ഡെയിലി സ്നാക്സിന് ബിസ്ക്കറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ബേക്കറീസ് ആട്ടോ ഇഷ്ടം. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ഈ ഒരു ദോശ ആട്ടോ കൊണ്ടുപോവുക.